ഹായ്, അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക്. ഇന്ന് ഞാൻ വന്നത് ഡെസിക്കേറ്റഡ് കോക്കനട്ട് റെസിപ്പി ആയിട്ടാണ്. ഒരുപാട് തരം റെസിപ്പീസിനും ഡെക്കറേഷനുമായി യൂസ് ചെയ്യുന്ന ഇത് നമുക്കിനി കടയിൽ നിന്നൊന്നും വാങ്ങണ്ട, വീട്ടിൽ വെച്ച് തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. അതിനായി ആദ്യം തന്നെ നമുക്കൊരു തേങ്ങ എടുത്ത് പൊട്ടിക്കാം. ഇനി കത്തി വെച്ചിട്ട് നമുക്കതിൻ്റെ ചിരട്ടയും തേങ്ങയും സെപ്പറേറ്റ് ചെയ്യാം. വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്താൽ മതി. അങ്ങനെ അതിൽ നിന്ന് ഞാൻ ഫുള്ളായിട്ടും സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി തേങ്ങയുടെ ബ്രൗൺ പോർഷൻ നമുക്ക് മാറ്റാം. കടയിൽ നിന്നൊക്കെ നമുക്ക് നല്ല വൈറ്റ് കളറിലല്ലേ കിട്ടല്, അപ്പോൾ അതുപോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിൻ്റെ ബ്രൗൺ പോർഷൻ മാറ്റുന്നത്. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി അതിനെ കട്ട് ചെയ്ത് നമുക്ക് മിക്സിയുടെ ജാറിലോട്ടിടാം. നല്ലോണം ചെറുതാക്കൊന്നും വേണ്ട, നമുക്കത് ക്രഷ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഒരുപാട് നേരിട്ട് അരച്ചിട്ട് ഫുള്ള് അരക്കരുത്, വെള്ളമൊന്നും ചേർക്കരുത്. ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടും. കഷ്ണങ്ങളൊന്നുമില്ലാതെ പൊടിഞ്ഞ പോലെ ആയിരിക്കും ഉണ്ടാവുക. ഇനി നമുക്കൊരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് മാറ്റാം. ലോ ഫ്ലെയിമിൽ വെച്ച് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. തേങ്ങയുടെ നനവ് പോകുന്നത് വരെ അങ്ങനെ ചെയ്യണം. ഫ്ലെയിം കൂടിയാൽ തേങ്ങയുടെ കളറേ ചേഞ്ചായി പോവും. നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്ന അതേ പെർഫെക്റ്റ്ലി കിട്ടൂല. ആ വൈറ്റ് കളറിൽ കിട്ടണമെങ്കിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യണം. പാന് ചൂടായതുകൊണ്ട് തന്നെ അതിൽ വെക്കേണ്ട നമുക്ക് വേഗം മാറ്റാം. അപ്പോൾ ഇതുപോലെ സെപ്പറേറ്റായി ഇങ്ങനെ തേങ്ങ വരും, അതേപോലെ ഉണ്ടാവും. അപ്പോൾ നല്ല പെർഫെക്റ്റ് ഡെസിക്കേറ്റഡ് കോക്കനട്ട് റെഡിയായി. ഇനി കടയിൽ നിന്നൊന്നും പോയി വാങ്ങേണ്ട, നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കാം. അപ്പോൾ നിങ്ങളും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കാനും മറക്കല്ലേ. ലൈക്ക് ചെയ്യാൻ മറന്നതെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ പ്രീവിയസ് വീഡിയോസൊക്കെ കാണാം. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും താങ്ക് യു, ബൈ ബൈ.